ഹലോ ഗായ്സ്, നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു പുതിയ വീഡിയോ ആയിട്ടാണ്. ഇപ്പോൾ ചെമ്മീൻ ചമ്മന്തിപ്പൊടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൽ വേണ്ട കുറേ ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ഈ ഇൻഗ്രീഡിയൻസൊക്കെ വെയിലത്ത് ഉണക്കേണ്ടതാണ്. പച്ചമുളക്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, കറിവേപ്പില, പുളി, ഇത്രയും ഐറ്റംസാണ് നമുക്ക് വെയിലത്ത് ഉണക്കിയിട്ട് എടുക്കേണ്ടത്. പിന്നെ നമുക്ക് ഒരു അത്യാവശ്യം 2 to 3 നമുക്ക് തേങ്ങ ചിരകി വെച്ചത് വേണം. അപ്പോൾ അത് ഒരു ഉരുളിയിലേക്ക് നമ്മളെല്ലാം കൂടി ആഡ് ചെയ്തിട്ട്, എണ്ണയൊന്നും ഒഴിക്കാൻ പാടില്ല, എല്ലാം കൂടി ആഡ് ചെയ്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് നമ്മൾ വറ്റൽമുളകും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്, ചുവന്നമുളക് അതും കൂടി ആഡ് ചെയ്തിട്ട് ഇത് നല്ലോണം ബ്രൗൺ കളർ ആവുന്ന വരെ നമ്മളത് വറുത്തെടുക്കണം. മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. അത്യാവശ്യം ആവിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അന്നേരം നമ്മൾ നല്ലോണം മിക്സ് ചെയ്യുക. ഈ ഒരു ടെക്സ്ചർ കാണുന്നില്ലേ, ഇതിലും കുറച്ചുകൂടി ഒന്ന് ബ്രൗൺ ആവണം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. കുറച്ച് ഉഴുന്നാണ് ഇത് വറുത്ത് പിടിക്കുക. ഇതിപ്പോൾ നല്ലോണം വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇതിനി മിക്സിയിലിട്ടിട്ട് പൊടിക്കാനാണ് നോക്കേണ്ടത്. വേണ്ടത് കായമാണ്. കായം നമ്മൾ ചെറിയൊരു കഷ്ണം കായം അത് എണ്ണയിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം. അത് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് പിന്നെ കുറച്ച് നമ്മളിടുന്നത് കുറച്ച് കുരുമുളക് ആണ്. തേങ്ങ നല്ലോണം വറുത്ത് വന്നിട്ടിട്ട് ഇത് തടഞ്ഞതിന് ശേഷം നമ്മളിത് മിക്സിയിലേക്ക് ആഡ് ചെയ്തിട്ട് പൊടിച്ചെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ ഉഴുന്നും നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. നേരത്തെ മാറ്റി വെച്ച ഉഴുന്ന് അത് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും ഈ ചമ്മന്തി നമ്മൾ നേരത്തെ തേങ്ങ വറുത്ത് പൊടിച്ച് അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക ചെയ്യും. പിന്നെ നമ്മൾ ചെമ്മീൻ ചമ്മന്തി അരക്കുണ്ട്. ചെമ്മീൻ വറുത്ത ഉണക്ക ചെമ്മീൻ നമ്മൾ ഒന്ന് പാനിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി നല്ല ഫ്രൈ ചെയ്ത് എടുക്കണം. എണ്ണയൊന്നും ഒഴിക്കാൻ പാടില്ല, നല്ല ഫ്രൈ ആക്കി എടുക്കണം. നല്ലോണം ഫ്രൈ ആയി വന്നതിന് ശേഷം നമ്മളിത് മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ച് നേരത്തെ മിക്സിലേക്ക്. അപ്പം നമ്മുടെ ചമ്മന്തിപ്പൊടി റെഡിയാണ്. ചെമ്മീൻ ചമ്മന്തിപ്പൊടി റെഡിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.